First, we are ready to make paneer masala. We are going to make a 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 paneer masala. We are going to well, they can. They can cut that on the cut. Our first time, injim, Savole, Namkuna Rinda Tulik in the Colony. So, injim and a level to lean already in a clean jeep. The second. Aba, can you also number Namkur cut the end of the video? See that in the end. Other Yanu Buichet letter, some candy like a mean Angatu sounding like a cutty. I made it on the letter. They put them to Savoli and the rest of the cutty that turned the mission again. Yakate no killer, Germanica Yigas made it. Thank you, only hunting in a cubic in a cutty leather. Me took a cutty. I made it on the letter. Pena inchy. So you reckon no curry to get it. When you the Savala Namkan Allah, Neru Neru Namkan and Lacher that cut the Tedgrandam, Savala Namkan night to Moody Tedgrand, Yana, Rada Yige, Lacher that they're calling in a cut the Tedgrand. Kaimo said that he went to Vatilan and cut him for much at Chope the Tedgrand. In a inji. Injin and either for the name or another, and then they don't know the container. Injin and another night to move you. But cut the rest of the same. Savala, Tainas of Zatima, and camera like in the Kigbo Pagadian camera like under the Yanni Prince of Allah Tim cannot to you, and I think I need a night to allow it. Yan carrying the thing like a handy can do the edit. Even to Ligan, I never yet taste on the level. I'm going to lean on it down one three, but I'm not an able to lean to love the Gitler. I will to lead a Harriman up and number they can use some. Well, Tulia Char and I'm going to video say that name, but that's our wooden. Where are the bathroom works about this and another garinota? Being at the village, to lean them cut charred away into the ladder. I'm going to get the animal upon a pinna charred talum. It's a level to linical in your taste to go to the evil level to ligary. A charada matra and the Namada Carillon and Amenita Traki, Nalla Matinamada Nadam will to lay. Okay. Up with a lamb red theatre. Abada, I'm like Paneer at the tender. Paneer at Nalan and Lacher died to them cut the trigger. I am not a tricky, well, pull a piece. I don't cut in the gunner. But about a letting and a cut in the other and the Varia, then totally lay on the city Masala in particular. Any apple, cherry piece. I cut in the still. I need the cut either the tender. Like it, I'm going to order a manual ഇല്ലേ ആവശ്യത്തിന് ഉപ്പ് ഉപ്പ് എന്നാൽ ഒരു ഏകദേശം അളവിൽ ഇപ്പോ ചേർത്ത പിന്നെ നമുക്ക് ലാസ്റ്റ് നമ്മുടെ മസാല റെഡി ആയിക്കുമ്പോൾ അതിനെ ടേസ്റ്റ് നോക്കിയിട്ട് നമ്മൾ പിന്നെയും ചേർക്കുമല്ലോ അപ്പോൾ ഈ ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യാം ഇതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ ഓയിലും കൂടിയിട്ട് ചേർക്കും ഇത് നമ്മൾ വെളിച്ചെണ്ണയല്ല കേട്ടോ ഉണ്ടാക്കുന്നത് കാരണം ഇത് നമ്മുടെ ഒരു നാടൻ റെസിപ്പി അല്ലല്ലോ അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണയിലും ഉണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല നമ്മുടെ വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ മറ്റേ സൺഫ്ലവർ ഓയിലിൽ ഉണ്ടാക്കുന്നത് ഏത് ടൈപ്പ് ഓയിൽ ആയിരുന്നാലും കുഴപ്പമില്ല ഇനി വെളിച്ചെണ്ണ ഉണ്ടെന്ന് വെച്ചാൽ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാലും ഒരു കുഴപ്പമില്ല ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ അപ്പോൾ ഓയിൽ ഞാൻ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട് അപ്പോൾ ഈ നമ്മുടെ പനീർ മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോവാണ് അപ്പോൾ ഫസ്റ്റ് നമുക്ക് പനീർ നമുക്ക് വറുത്തിട്ടെടുക്കാം വറുത്തിട്ടെടുക്കുമ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ ഷാലോ ഫ്രൈ ചെയ്തിട്ടെടുക്കില്ല അതേപോലെ എടുക്കുക രണ്ട് സൈഡും ഒരു നല്ലൊരു ഗോൾഡൻ കളർ ആക്കിയിട്ട് എടുക്കുക പക്ഷെ കുറേ നേരം ഇട്ടിട്ട് ഓയിലിട്ടിട്ട് മുരിക്കരുത് കേട്ടോ അപ്പോൾ പനീർ ഭയങ്കര ഡ്രൈ ആയിട്ട് വരും ഇതേപോലെ ഇങ്ങനെ ഒന്ന് മുരിച്ചിട്ട്
ചെറുതായിട്ടൊന്ന് പൊരിച്ചിട്ട് എടുത്തിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മസാലയുടെ കൂടെ നമ്മൾ പനീരും കൂട്ടിയിട്ട് കഴിക്കുന്നുണ്ടല്ലോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ നമ്മുടെ പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിക്കാം. ഇത് ഓയിലിൽ ഇങ്ങനെ മുക്കി കോരി നമ്മൾ വറുത്തെടുക്കില്ല, അങ്ങനെ എടുക്കണ്ട. നമ്മളിത് ഷാലോ ഫ്രൈ ചെയ്തിട്ടാണ് എടുക്കേണ്ടത്. അപ്പൊ അതനുസരിച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചാൽ മതി. നന്നായിട്ട് ചൂടായിട്ടുണ്ട്, ഈ നമ്മുടെ പനീർ ഇടാം കേട്ടോ. ഇതെല്ലാ സൈഡും ഒന്ന് ചെറുതായിട്ട് ഒന്ന് മുരിഞ്ഞ് വരണം. തീ ഒരുപാട് കൂട്ടി വയ്ക്കണ്ട, ചെറിയ തീയിലിട്ടിട്ട് മുരിച്ചിട്ട് എടുക്കാം. ഞാൻ അടുത്തത് നമുക്ക് ഇതിലേക്ക് വേണ്ടത് തക്കാളി പേസ്റ്റാണ് വേണ്ടത്. അപ്പം ഞാനിവിടെ ഏതാ ഇതൊരു വലിയൊരു തക്കാളിയാണ് കേട്ടോ. പിന്നെ ഈ തക്കാളിക്ക് എന്നുണ്ടെങ്കിൽ ഇത് ഇവിടെ ഉണ്ടായ തക്കാളിയാണല്ലോ, അപ്പോൾ കടയിൽ നിന്ന് വാങ്ങണ പോലെയല്ല. അത്യാവശ്യം നല്ല പുളിയുണ്ട്. അപ്പം ഇത് മിക്സിയിൽ ഇട്ടിട്ട് നമുക്കൊന്ന് അരച്ചിട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ പനീര് മുരിച്ചെടുത്തത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇതിലേക്കുള്ള മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ആ സെയിം പാനിൽ തന്നെ ചെയ്താലും മതി കേട്ടോ. ഞാനത് എടുത്തിട്ടുണ്ടായിരുന്നത് എന്താ പറയുക നോൺ സ്റ്റിക്കിൻ്റെ പാനാണ്. അപ്പോൾ അല്ലെങ്കിൽ അത് അടിയിൽ പിടിക്കുക, അതുകൊണ്ട് അതെടുത്തത്. എനിക്ക് സ്റ്റീലിൻ്റെ പാത്രത്തിൽ കുക്ക് ചെയ്യുന്നത് ഇഷ്ടം. അപ്പോൾ നമ്മുടെ പാനിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഓയിൽ ഒഴിക്കുകയാണ്. നമ്മൾ സവോള ഇതെല്ലാം എല്ലാവരും നമ്മൾ വഴറ്റാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നമ്മുടെ ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാനിതിലേക്ക് ഒരു ഇതായി ഇത്രയ്ക്ക് ഒരു മൂന്നെണ്ണുള്ള ചെറിയ ജീരകം ചേർത്തിട്ടുണ്ട്. ജീരകം നന്നായിട്ടൊന്ന് മുരിയട്ടെ. അപ്പോൾ ജീരകം നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കണ സവോള, ഇഞ്ചി, വെളുത്തുള്ളി. ഇത് മുരിഞ്ഞ് നല്ലൊരു ഗോൾഡൻ കളറാവണം. ഞാൻ നോക്കിയേ, അപ്പം ഇതെല്ലാവരും മുരിഞ്ഞ് നല്ലൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് കുറച്ച് വയ്ക്കുക. ഇനി നമ്മളിതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാണ്. കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. അത് ഞാനിതിലേക്ക് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. കുരുമുളക് പൊടി ഇതിനകത്ത് കിടന്നിട്ട് നന്നായിട്ട് മുരിയണം. അപ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും. ആ ചെറിയ തീയിൽ കിടന്നിട്ട് നന്നായിട്ട് മുരിയിട്ട് ഇതിലേക്ക് ഒരു രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി നമ്മൾ ഒരുപാട് ചേർക്കണില്ല, ഒരു ഇച്ചിരി മതി. ഞാൻ തീ വെച്ചേക്കണം നോക്കിക്കേ, വെള്ളയെ കുറച്ചാണ് വെച്ചേക്കുന്നത്. ഇതിലേക്ക് നമുക്ക് മല്ലിപ്പൊടി ചേർക്കാം. മല്ലിപ്പൊടി ഞാനിതിലേക്ക് ഇതാ ഇതേപോലെ ഇങ്ങനെ ടേബിൾ സ്പൂണിൽ നിറച്ചെടുക്കുന്നുണ്ട്. ഒന്നര ടേബിൾ സ്പൂൺ. ഈ മല്ലിപ്പൊടിയും ചെറിയ തീയിലിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മുരിച്ചിട്ടെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് മുളക് പൊടി ചേർക്കാം. കുരുമുളക് പൊടി നമ്മൾ ഇതിലേക്ക് അത്യാവശ്യം നന്നായിട്ട് ചേർത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ മുളക് പൊടി നിങ്ങളുടെ ഇരുന്നനുസരിച്ചിട്ട് ചേർക്കാം. ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂണാണ് ചേർക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ഗരം മസാല ചേർക്കണം, അത് നമുക്ക് പിന്നെ ചേർക്കാം. ഇനി നമ്മൾ ഒരു തക്കാളി നമ്മളവിടെ മിക്സിയിലിട്ട് അരച്ച് നല്ല പേസ്റ്റ് പോലെ ആക്കിയിട്ടില്ലേ, അത് ഇതിലേക്ക് ചേർക്കണം. അപ്പോൾ മസാലപ്പൊടികളൊന്നും കരിഞ്ഞു പോകരുത് കേട്ടോ. അത് കരിഞ്ഞു പോയിട്ട് ലാസ്റ്റ് വരുമ്പോൾ ഒരു കൈപ്രസം ഉണ്ടാവും. ഇതിലേക്ക് ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ കെച്ചപ്പാണ് ചേർക്കുന്നത്. ഇനി നമുക്ക് തീ നന്നായിട്ട് കുറച്ചിട്ട് നമുക്ക് മൂടി വയ്ക്കാം. ഈ നമ്മുടെ ഈ തക്കാളി പേസ്റ്റൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെന്ത് ഇങ്ങനത്തെ ഓയിലൊക്കെ അത്യാവശ്യം നന്നായിട്ടൊന്ന് തെളിഞ്ഞ് വരണം. ഞാൻ അടുത്തത് നമുക്ക് ഇതിലേക്ക് അരച്ച് ചേർക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഇത്രയ്ക്ക് ബദാം എടുത്തിട്ടുണ്ട്. ബദാമിന് പകരം കശുവണ്ടി വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കശുവണ്ടി ഇടുക. പക്ഷേ ബദാം അരച്ചാലും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചത് ബദാം കശുവണ്ടിക്ക് പകരം ബദാം അരച്ചില്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. പക്ഷേ ഞാനിപ്പോൾ ചിക്കൻ കറിയൊക്കെ വെക്കുമ്പോൾ ബദാമാണ് അരയ്ക്കാറ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ അത്രയ്ക്ക് എടുത്തിട്ടുണ്ട്. ഒരു ഏകദേശം അളവിലിടുക, ഒരുപാട് കുറഞ്ഞു പോരുത് കേട്ടോ. ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിനെ സോക്ക് ചെയ്ത് ഇതിൻ്റെ തിന്നൊന്നും കളയണ്ട കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ജസ്റ്റ് മിക്സിയിലിട്ടിട്ടൊന്ന് കറക്കാം. അതിൻ്റെ ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ നമുക്ക് അരച്ചിട്ടെടുക്കാം. അപ്പോൾ ഇനി നമ്മുടെ ഇത് എന്തായാലും നോക്കാം. ഇതിടയ്ക്ക് ഞാൻ ഇളക്കിയിട്ട് കൊടുക്കണ്ടായിരുന്നു. നോക്കിക്ക് വളരെ ചെറിയ തീയിലാണ് വെച്ചേക്കുന്നത്. അതിലേക്ക് നമ്മൾ ആ ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ തുറക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ആ കുരുമുളകൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ ഞാനിതിന് മുമ്പ് ഈ കെച്ചപ്പ് ചേർക്കാണ്ട് ഉണ്ടാക്കിയത്, അതിൻ്റെ കെച്ചപ്പ് ചേർത്തിട്ടുണ്ടാക്കിയപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായി. അപ്പോൾ എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനും ഒരു ചെറുതായിട്ടൊരു സ്വീറ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നല്ലതാണ് ചേർക്കുന്നത്. അപ്പോൾ അത് നല്ല പേസ്റ്റ് പോലെ ആയിട്ടുണ്ട്. നമ്മുടെ തക്കാളി കയറിയാൽ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചേക്കണ പനീരുണ്ടല്ലോ, പനീർ ചേർക്കാണ്. ഇതിങ്ങനെ വറുത്ത് വെച്ച് കഴിഞ്ഞപ്പോൾ അത് എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഇതിന്നൊരു രണ്ടെണ്ണം എടുത്ത് കഴിച്ചിരുന്നു. ഇതെല്ലാം കൂടിയിട്ട് ഇനി അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചേക്കണ നമ്മുടെ ബദാം പേസ്റ്റ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ കശുവണ്ടി പേസ്റ്റ്, അത് ചേർക്കാം.
ഇടയ്ക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം കൂടി ചേർക്കണ്ട. തീ നന്നായിട്ട് കുറച്ച് വെച്ചാൽ പെട്ടെന്ന് അടിപിടിക്കും. മീഡിയം ഫ്ലെയിമിൽ വയ്ക്കുക. ഇതിലേക്ക് നമുക്ക് ഗരം മസാലയും ചേർക്കണം, കുറച്ച് കസൂരി മേത്തിയും ചേർക്കണം. കസൂരി മേത്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടൂട്ടോ. ഇതിലേക്ക് അതും കൂടിയിട്ട് ചേർക്കണം. അതിൻ്റെ ഒരു ഫ്ലേവർ നല്ല ടേസ്റ്റ് കൊടുക്കും. നമ്മുടെ ഉലുവയുടെ ഇല ഉണക്കിയെടുത്തതാണ്. അത് പറഞ്ഞിട്ട് ഉലുവ ചേർക്കരുത് കേട്ടോ, അതിൻ്റെ ടേസ്റ്റല്ല ഇതിന്. നമുക്ക് ഇതിലേക്ക് ഒരു ഇച്ചിരി കൂടി വെള്ളം ചേർക്കാം, കാരണം ഇത് പെട്ടെന്ന് അങ്ങോട്ട് തിക്കാവും. നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഈ പനീറിൻ്റെ ഉള്ളിലേക്ക് ഈ മസാലയ്ക്ക് ഒന്ന് പിടിക്കണം. ഇനി ഞാനിതിലേക്ക് കുറച്ച് ക്രീമും കൂടിയിട്ട് ചേർക്കുന്നുണ്ട്. നിങ്ങൾ ക്രീം ചേർക്കണില്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ പേസ്റ്റ് ചേർത്തില്ലേ, പേസ്റ്റ് ആൽമണ്ട് അല്ലെങ്കിൽ കാഷ്യു, അതിൻ്റെ പേസ്റ്റ് ചേർത്തതിൻ്റെ നമ്മൾ വെള്ളം ചേർത്തല്ലോ. അപ്പോൾ വെള്ളം കുറച്ച് കൂടുതൽ ചേർക്കണം. ഇപ്പോൾ ഞാനിതിലേക്ക് ക്രീമും കൂടിയിട്ട് ചേർക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്രയ്ക്ക് വെള്ളം ചേർത്ത്, അല്ലെങ്കിൽ ഒരു ഇച്ചിരി കൂടി വെള്ളം ചേർക്കണം നിങ്ങൾ. എന്നിട്ട് ക്രീം ചേർക്കാണ്ട് റെഡിയാക്കിയിട്ടെടുത്താലും ടേസ്റ്റ് ഉണ്ടാവും. കാരണം ഇതൊന്നും കൂടി നന്നായിട്ടൊന്ന് തിളയ്ക്കണം. അപ്പോൾ ക്രീം ചേർക്കണത് കൊണ്ട് വെള്ളം അത്രയ്ക്ക് ചേർത്തത്. ഇതിലേക്ക് നമുക്ക് ഗരം മസാല ചേർക്കാം. ഗരം മസാല ഞാനിതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. അതിൻ്റെ നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ടേസ്റ്റ് നോക്കാം. വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് ചേർക്കുക. ഇതിലേക്ക് നമുക്ക് ഒരുപാട് അങ്ങനെ എന്താ പറയുക, ഗരം മസാലയുടെ ഫ്ലേവർ മുന്നോട്ട് നിൽക്കണ്ട കേട്ടോ. ഇതിലേക്ക് കസൂരിമേത്തി ചേർക്കാം. കസൂരിമേത്തി അതേപോലെ തന്നെ കയ്യിൽ ഇങ്ങനെ എടുത്തിട്ട് കുറച്ച് ഇതേപോലെ കൈ കൊണ്ട് ഒന്ന് തിരുമ്മിയിട്ട് ഇതിലേക്ക് ചേർക്കാം. ഒരു ഇച്ചിരി കൂടി ചേർക്കാം. ഇനി ഞങ്ങൾ ടേസ്റ്റ് നോക്കിയിട്ട് നിങ്ങൾക്ക് ഉപ്പ് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് ഉപ്പ് ചേർക്കാം. അപ്പോൾ ക്രീം ചേർക്കണില്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയ്ക്ക് വെച്ചിട്ട് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ആ പറഞ്ഞ പോലെ ഒരു ഇച്ചിരി കൂടി വെള്ളം കൂടുതൽ ചേർക്കണം. ഇനി നമ്മളിതിലേക്ക് അര കപ്പ് ക്രീം ചേർക്കാണ്. നമ്മൾ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ട് ഇങ്ങനെ ഒരു തിക്കായിട്ടുള്ള ഒരു ഗ്രേവി പോലെ എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്രീം ചേർക്കാം. വെള്ളം ചേർത്താലും കുറച്ച് വെള്ളം അതനുസരിച്ചിട്ട് ചേർത്താൽ മതി. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ക്രീം ചേർക്കാണ്. ഫ്രഷ് ക്രീമോ അല്ലെങ്കിൽ വിപ്പിംഗ് ക്രീമോ ഏത് ക്രീമായിരുന്നാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ക്രീമൊക്കെ നിങ്ങൾക്കിപ്പോൾ ഇതിൻ്റെ ആ എന്താ പറയുക, ആ ഒരു തിക്നെസ്സിൻ്റെ അനുസരിച്ചിട്ട് ചേർക്കാം. കുറച്ചും കൂടി ലൂസായിട്ട് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് കൂടുതൽ ക്രീം ചേർക്കാം. ഈ നന്നായിട്ട് കുറച്ചിട്ട് ലോ ഫ്ലെയിമിൽ വയ്ക്കുക. വലിയ ബർണറൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ ബർണറിലേക്ക് മാറ്റി വയ്ക്കുക. എന്നിട്ട് നമുക്ക് ഒരു 5 മിനിറ്റ് മൂടി വയ്ക്കുക. തീ ഒരുപാട് കൂട്ടി വയ്ക്കുക, അത് വൃത്തിയാകാൻ ശ്രദ്ധിക്കുക, ഉറപ്പായിട്ട് അടിപിടിക്കും. അപ്പോൾ ഞാനിവിടെ ഒരു 5 മിനിറ്റ് ചെറിയ തീയിൽ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അതാ നോക്കിക്ക്, ഇപ്പോൾ ഇതിൽ നിന്ന് ചെറുതായിട്ടൊരു തളയൊക്കെ വരുന്നുണ്ട്. ഇതിലേക്ക് ഞാനിവിടെ ഇതാ ഒരു കഷ്ണം ബട്ടർ ചേർക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ബട്ടർ ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ബട്ടർ കൂടി ചേർത്തുണ്ടെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇതിലേക്ക് കുറച്ച് മല്ലിയില, പിന്നെ പനീർ എന്നാലും നമ്മൾ നന്നായിട്ട് മുരിച്ചിട്ട് എടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല സൂപ്പർ ടേസ്റ്റ്. ആ പനീറിൻ്റെ ഉള്ളിലേക്കൊക്കെ ആയിരുന്നാലും മസാല നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇതിൻ്റെ ഈ മസാലയ്ക്ക്. അപ്പോൾ നിങ്ങൾ പനീർ വാങ്ങുമ്പോൾ ഇതേപോലെ ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എന്തായിരുന്നാലും നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാണ്ടിരിക്കില്ല, നിങ്ങളുടെ പനീരൊന്നും വേസ്റ്റ് ആവില്ല. അപ്പൊ എന്തായിരുന്നാലും ഉണ്ടാക്കി നോക്കാൻ വേണ്ടിട്ട് മാർക്ക് ചെയ്തിട്ട്. എന്റെ ഈ ദോശമാവ് അത്രയ്ക്ക് അങ്ങോട്ട് പുളിച്ചിട്ടില്ല കേട്ടോ. എന്റെ ദോശ അത്രയ്ക്ക് നന്നായിട്ട് വരുമെന്നറിയില്ല, കാരണം എന്താ ഞാൻ കുറച്ച് ലേറ്റായിട്ട് മാവ് അരച്ച് വെച്ചത്. പിന്നെ ഇവിടെ ചെറുതായിട്ട് ഇപ്പോ രാത്രി ചെയ്യുന്നാലും ചെറുതായിട്ട് തണുപ്പുണ്ട്. നല്ല ടേസ്റ്റായിരിക്കും, നല്ല ചൂട്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ദോശമാവ് ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല രസമാണ്. എൻ്റെ മുകളിലേക്ക് കുറച്ച് ഇങ്ങനെ ഫ്രഷായിട്ടുള്ള സവോളയും കൂടിയിട്ട് കട്ട് ചെയ്തിട്ടിടുക, എന്നിട്ട് ഫോൾഡ് ചെയ്യുക. അങ്ങനെ കഴിച്ചാലും നല്ല ടേസ്റ്റായിരിക്കും.